പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്നവർക്കുള്ള സ്ഥിരം ഒരു ഡൗട്ടാണ്, പ്ലസ് വൺ ആണോ അതോ പ്ലസ് ടു ആണോ കൂടുതൽ ടഫ്? അല്ലെ, ഏതാണ് പഠിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്, ഏത് ഇയറിലാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു ഡൗട്ട്സ് പൊതുവെ നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു സ്റ്റുഡൻസിനൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനുള്ള ഒരു ആൻസർ ആണ് ദേ ഇന്ന് ഈ വീഡിയോയിൽ മിസ് പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം പ്ലസ് വൺ ആണോ അതോ പ്ലസ് ടു ആണോ കൂടുതൽ ടഫ് അല്ലെ. അപ്പൊ ഏത് ഇയറിലാണ് നമുക്ക് കൂടുതൽ ചാപ്റ്റേഴ്സ് പഠിക്കാനായിട്ടുള്ളത്, അതേപോലെ തന്നെ ഏത് ഇയറിലാണ് കൂടുതൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ളത്. ഇപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ, നമുക്ക് ബയോമാക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് എടുക്കാം. ഓക്കെ, അപ്പൊ ജസ്റ്റ് നമ്മുടെ എക്സാമ്പിളിന് വേണ്ടി പറയുന്നതാണ്. ഇപ്പൊ ബയോമാക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ബയോമാക്സിൽ ഏതൊക്കെ സബ്ജക്ട്സ് വരുന്നുണ്ട്, ഏതൊക്കെയാണ്? ആ ബയോമാക്സിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് മെയിൻ ആയിട്ട് വരുന്നത് ഈ നാല് സബ്ജക്ട്സ് ആണ് അല്ലെ. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്സ്, ഫിസിക്സിന് പ്ലസ് വണ്ണിൽ നമ്മൾക്ക് 15 chapters ആണ് പഠിക്കാനായിട്ടുള്ളത്. പ്ലസ് ടുവിലും ഒട്ടും കുറവില്ല, 15 chapters തന്നെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കെമിസ്ട്രി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൊ നിങ്ങൾ ആക്ച്വലി ലക്കി പീപ്പിൾ ആണ്, കാരണം നിങ്ങൾക്ക് കുറേ ചാപ്റ്റേഴ്സ്, കുറേ പോർഷൻസ് ഒക്കെ ഡിലീറ്റഡ് ആണ്. അപ്പൊ ഡിലീറ്റഡ് പോർഷൻസ് ചാപ്റ്റേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കെമിസ്ട്രിയിൽ പ്ലസ് വണ്ണിൽ 9 chapters ആണ് പഠിക്കാനുള്ളത്, പ്ലസ് ടുവിൽ 10 chapters ആണ്. അപ്പൊ ഒരെണ്ണം പ്ലസ് ടുവിൽ കൂടി അല്ലെ. കെമിസ്ട്രിയിൽ നിങ്ങൾ ഒരു ചാപ്റ്റർ കൂടുതലായിട്ട് പ്ലസ് ടുവിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ബയോളജി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ 19 chapters പഠിക്കാനുണ്ട്, പ്ലസ് ടുവിൽ 13 chapters ആണ്. ഓക്കെ, ഒരു 6 chapter കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്, പ്ലസ് ടുവിൽ 13 chapters ആണ് പഠിക്കാനുള്ളൂ. ഇനി മാത്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ മാത്സിന് പ്ലസ് വണ്ണിൽ 14 chapters ആണ് പഠിക്കാനുള്ളത്, പ്ലസ് ടുവിൽ 13 chapters, ഒരെണ്ണം കുറഞ്ഞ് കിട്ടി. അപ്പൊ നമ്മൾ മൊത്തത്തിലുള്ള ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലസ് വണ്ണിൽ 57 chapters ആണ് മൊത്തം പഠിക്കാനുള്ളത്. ഓക്കെ, 57 chapters. പ്ലസ് ടുവിലാണെങ്കിൽ 51 chapters ആണ് നമുക്ക് ടോട്ടൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഒരു 6 chapters നമുക്ക് കുറഞ്ഞു കിട്ടി, എവിടെയാണ്? പ്ലസ് ടുവിൽ. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓക്കെ, പ്ലസ് ടുവിലാണ് കുറച്ച് ചാപ്റ്റേഴ്സ്, കമ്പാരിറ്റീവ്ലി കുറവ് ചാപ്റ്റേഴ്സ് ഉള്ളത്, അപ്പൊ പ്ലസ് ടു ആയിരിക്കും ഈസി എന്നുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ചാപ്റ്റേഴ്സ് കുറവാണെങ്കിൽ കൂടി പഠിക്കാനുള്ള ഓരോ ചാപ്റ്ററിൻ്റെയും ലെങ്ത് കുറച്ച് കൂടുതലാണ്. ഓക്കെ, കോൺസെപ്റ്റും കുറച്ചും കൂടിയും ഡിഫിക്കൾട്ടി ഉള്ളതാണ് പ്ലസ് ടുവിൽ. അപ്പൊ പ്ലസ് ടുവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാപ്റ്റേഴ്സ് കുറച്ചും കൂടി ഡിഫിക്കൾട്ട് ആണ്, അതേപോലെ തന്നെ കുറച്ചും കൂടിയും എന്താണ്, ലെങ്തി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് കമ്പയർഡ് ടു പ്ലസ് വൺ. ഓക്കെ, അപ്പോൾ പഠിച്ചെടുക്കാൻ പറ്റാത്തതൊന്നുമല്ല, ജസ്റ്റ് പ്ലസ് വൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചാപ്റ്റേഴ്സ് കുറച്ചും കൂടി വലുതായിട്ട് നമുക്ക് തോന്നും, എവിടെയാണ്? പ്ലസ് ടുവിൽ. ഓക്കെ, ഇനി നമുക്ക് ഈ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കാനായിട്ട് എത്ര ടൈം കിട്ടുന്നുണ്ട്, എത്ര ടൈം കിട്ടുന്നുണ്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് പ്ലസ് വൺ പഠിച്ചെടുക്കാനായിട്ട് 10 months കിട്ടുന്നുണ്ട്. നമ്മുടെ പ്ലസ് വൺ കംപ്ലീറ്റ് ആകുമ്പോഴത്തേനും ഏകദേശം 10 months എടുക്കുന്നുണ്ട്. ഇനി പ്ലസ് ടു നോക്കിക്കഴിഞ്ഞാൽ പ്ലസ് ടു മൊത്തം പഠിക്കാനായിട്ട് നമുക്ക് 7 months ആണ് പൊതുവെ അറൗണ്ട് 7 months ആണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പൊ പ്ലസ് ടുവിൽ നമുക്ക് ചാപ്റ്റേഴ്സിന്റെ എണ്ണം കുറവാണെങ്കിൽ കൂടി ടൈമും അതിനനുസരിച്ച് കുറവാണ്, അറൗണ്ട് 7 months ആണ് കിട്ടുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലസ് ടുവിൽ, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ബയോളജിയൊക്കെ ആണെങ്കിൽ, അല്ലെ, നിങ്ങൾ ബയോടെക്നോളജി എന്നൊക്കെ പറഞ്ഞ പുതിയ കുറച്ച് കോൺസെപ്റ്റ്സ് ഒക്കെ പ്ലസ് ടുവിലായിരിക്കും ആദ്യമായിട്ട് കാണാൻ പോകുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ പ്ലസ് ടു നമ്മൾ എന്താണ്, പ്ലസ് വണ്ണിലേക്കാണ് കുറച്ചും കൂടിയും ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്ത്, ഓക്കെ, ഫോക്കസ് കൂടുതൽ കൊടുത്ത് പഠിക്കേണ്ടതാണ് നമ്മളുടെ സെക്കൻഡ് ഇയർ, നമ്മുടെ പ്ലസ് ടു എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോഴേ നിങ്ങളിത് മനസ്സിലാക്കി വെച്ചാൽ ഒരു ബുദ്ധിമുട്ടില്ല, ഇപ്പൊ നമ്മൾ പ്ലസ് ടുവിലേക്ക് വന്നിട്ടേ ഉള്ളൂ അല്ലെ. അപ്പൊ ഇപ്പോഴേ നമ്മളത് മനസ്സിലാക്കി വെച്ചിട്ട് പഠിക്കാന്നുണ്ടെങ്കിൽ പ്ലസ് ടു നമുക്ക് സിമ്പിൾ പുഷ്പം പോലെ നമുക്ക് എന്താ ഫുൾ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? കൂടുതലായിട്ടൊന്നുമില്ല മക്കളെ, പ്ലസ് ടുവിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് എന്താ ഒരു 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 അറിവ് വേണം, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ഓരോ അല്ലെ സബ്ജക്റ്റിലും നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പൊ ബയോമാത്സിനല്ല, അല്ലെ കൊമേഴ്സ് ആയിക്കോട്ടെ, അല്ലെ ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, ഇത് എല്ലാത്തിനും ആപ്ലിക്കബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഓരോ സബ്ജക്റ്റിൻ്റെയും സിലബസ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം ആദ്യമേ തന്നെ, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്, അല്ലെ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടെന്നുള്ളൊരു ബോധം നമുക്ക് വേണം. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കാനുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. ഓക്കെ, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണത്.
ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പഠിക്കാം. ഇപ്പോഴേ നമ്മൾ ആ ഒരു ശീലം സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ആ ഒരു എക്സാം ടൈം ആകുമ്പോഴത്തേനും ഒരു ചാപ്റ്റർ നമുക്ക് എന്താണ് ബാക്കി ഉണ്ടാവില്ല. നമുക്കറിയാം പ്ലസ് വൺ എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലസ് വൺ കുറച്ച് നമ്മളൊരു ലേസി മൂഡാണ്. കാരണം എന്താ, നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റിനൊക്കെ ഒരു സ്കോപ്പൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ പ്ലസ് വണ്ണിൽ ഏതെങ്കിലും നമുക്ക് റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ഏതെങ്കിലും സബ്ജക്ട്സിനൊക്കെ കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാമെന്ന് വിചാരിക്കും അല്ലേ. അപ്പോൾ ഈ ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ എഴുതുന്നത് എവിടെയാണ്, പ്ലസ് ടു അല്ലെ, പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെയാണ് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയും കൂടി പഠിക്കുന്നത്. അപ്പോൾ ഓൾറെഡി പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ആവശ്യത്തിലധികം പഠിക്കാനുണ്ട്, അതിൻ്റെ കൂടെയാണ് നിങ്ങൾ ഇതും കൂടി പഠിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെ ഒരു ബാലൻസിൽ കൊണ്ടുപോകാം, അപ്പോൾ അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടും എന്ത് വേണം, ആ അതിനെക്കുറിച്ചിട്ടും നിങ്ങൾക്ക് ഒരു ഐഡിയ വേണം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പഠിക്കും. അതേപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സോഴ്സസ് ഉണ്ട് അല്ലേ. നമ്മൾക്ക് നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ. ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഏതൊക്കെ ടോപ്പിക്സിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ്, കൂടുതൽ മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്തും നമുക്ക് അത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് റെഫർ ചെയ്യുക, ഓക്കെ. അതേപോലെ ഒരു ടൈം ടേബിളൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. പിന്നെ അത് കൂടാതെ നമ്മുടെ എക്സാമിനർ ടീമും ഉണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, ഓക്കെ. നമ്മുടെ പ്ലസ് ടു ഉയരെ ബാച്ച് നിങ്ങൾക്ക് അറിയാലോ. അപ്പം നിങ്ങൾ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് കംപ്ലീറ്റ് ചാപ്റ്റേഴ്സിൻ്റെ റെക്കോർഡ് ക്ലാസ്സസ്, ലൈവ് സെഷൻസ് ഒക്കെ ഉണ്ടാകും, ഓക്കെ. അപ്പോൾ 4,999 rupees ആണ് ഫീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാച്ചിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം അല്ലെങ്കിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉയരെ എന്നും ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി, ഓക്കെ. അപ്പോൾ നമ്മളുണ്ട് നിങ്ങളുടെ കൂടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. പ്ലസ് ടു എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റാത്തതൊന്നുമല്ല. നമ്മൾ കുറച്ചും കൂടിയും എന്താണ് അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അല്ലേ അതിന് വേണ്ടിയിട്ടൊന്ന് ഇരിക്കാം. അതല്ലാതെ ആ ഒരു ലേസി മൂഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റ് എക്സാം ടൈം ആകുമ്പോൾ നമുക്ക് സ്ട്രഗിൾ ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇപ്പോഴേ തന്നെ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക, അത്രയേ ഉള്ളൂ, ഓക്കെ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് നമ്മുടെ പ്ലസ് ടു ഒക്കെ അല്ലേ, നമ്മുടെ ആ പ്ലസ് വൺ പഠിച്ചതുപോലെ തന്നെ പ്ലസ് ടുവും അടിപൊളിയായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.